അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു സ്നാച്ചേഴ്സ് വ്ളോഗ്സ്. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബട്ടൂറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എന്നെ ബൾസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് 2 teaspoon ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 teaspoon പഞ്ചസാര, അതിൽക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 10 minutes അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് അതിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് 1 cup മൈദ, അതിൽക്ക് 2 teaspoon റവ, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിൽക്ക് 1 teaspoon പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈസ്റ്റ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൽക്ക് 2 teaspoon തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൽക്ക് 2 teaspoon പാലൊഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽക്ക് 1 മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഇപ്പം നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മാവ് ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് കൈകൊണ്ട് നന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് 4 പീസാക്കി എടുക്കണം. 4 പീസാക്കി കട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇനി നമ്മുടെ ബട്ടൂറ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ചൂടായ ഓയിലിക്ക് നമ്മുടെ ബട്ടൂറ ഇട്ട് കൊടുത്തിട്ട് നന്നായി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബട്ടൂറ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബട്ടൂറയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും.